വിട്ടു. ഒ രാജഗോപാൽ എം എൽ എ ഉൾപ്പെടെ പല രാഷ്ട്രീയ നേതാക്കളെയും നേരിട്ട് കണ്ട് കൈമാറിയ ലുക്കുലേഖകളാണ് ഇവ എന്നുകൂടി അറിയുക. അതിനാൽ തന്നെ 9 മണി ചർച്ചയുടെ ഇന്നത്തെ നിലപാടിതാണ്. പിണറായിയുടെ പോലീസ് പറവൂരിൽ ചെയ്തത് സംഘപരിവാറിന്റെ പോലീസ് ഉത്തരേന്ത്യയിൽ ചെയ്യുന്നതാണ്. വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷൻ പ്രവർത്തകർക്കെതിരായി ചുമത്തിയത് ഇസ്ലാം എന്ന് കേട്ടാൽ കണ്ണ് കാവ്യായി പോകുന്ന പോലീസിന്റെ കേസാണ് ഇത്. ഇടത് സർക്കാരാണെങ്കിൽ പിൻവലിക്കൂ ആ കേസ്. അതിഥികളിലേക്ക് പോവുകയാണ്. ചർച്ചയിൽ പങ്കെടുക്കുന്നത് മുജാഹിദ് സംഘടനയായ വിസ്ഡം ഗ്ലോബൽ ഇസ്ലാമിക് മിഷൻ പ്രതിനിധി സി പി സലീം, RSS പ്രസിദ്ധീകരണമായ കുരുക്ഷേത്രയുടെ പത്രാധിപർ ഇ എൻ നന്ദകുമാർ, ഇടതുചിന്തകൻ ഭാസുരേന്ദ്രബാബു എന്നിവരാണ്. ഭാസുരേന്ദ്രബാബുവും എത്തിയിട്ടുണ്ട്. അദ്ദേഹം അല്പം വൈകുമെന്ന് കരുതിയതായിരുന്നു. പക്ഷേ ശ്രീ ഭാസുരേന്ദ്രബാബു, അദ്ദേഹത്തിൽ നിന്ന് തന്നെ തുടങ്ങാമെന്ന് ഞാൻ വിചാരിക്കുന്നു. 39 മുസ്ലിം വിശ്വാസികളെ അവർ വിശ്വസിക്കുന്ന മതത്തിന്റെ പ്രചാരണം നടത്തിയതിന് അറസ്റ്റ് ചെയ്ത് ജയിലിലടക്കുന്നത് ഒരു ഇടതുപക്ഷ സർക്കാരിന് ചേർന്നതാണോ ശ്രീ ഭാസുരേന്ദ്രബാബു? അക്കാര്യത്തിനകത്ത് നമുക്ക് സംശയലേശമന്യെ വിയോജിക്കേണ്ട ഒരു കാര്യമാണിത്. കാരണം ഞാൻ അവർ വിതരണം ചെയ്തു എന്ന് പറയുന്ന ലഘുലേഖകൾ കാണുകയുണ്ടായി. ആ ലഘുലേഖ ഒരുതരം സാമൂഹ്യ സ്പർദ്ധ വളർത്തുന്നില്ല എന്നതു മാത്രമല്ല, IS പോലെയുള്ള ഭീഷണമായ ലോകരാഷ്ട്രീയത്തിന് ഭീഷണമായ തീവ്രവാദ പ്രസ്ഥാനങ്ങളെ അവർ തള്ളിക്കളയുന്ന രീതിയിൽ അത് അനിസ്ലാമികം മാത്രമല്ല ജനവിരുദ്ധം കൂടിയാണെന്ന് സ്ഥാപിക്കുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ ഏത് ജനവിഭാഗത്തിനും അവരുടെ ആശയം ആവിഷ്കരിക്കാൻ അവകാശമുണ്ട് ഭരണഘടനാപരമായി. അതവർ ചെയ്യുന്നു. ചെയ്ത ആ അഭിപ്രായമുണ്ടല്ലോ, ആ അഭിപ്രായം മനുഷ്യവിരുദ്ധമല്ലാതിരിക്കുന്നു, മനുഷ്യ സാഹോദര്യത്തെ പ്രീച്ച് ചെയ്യുകയും ചെയ്യുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ നമുക്കതിനോട് യോജിക്കാം, ആശയങ്ങളോട് വിയോജിക്കുകയും ചെയ്യാം, പക്ഷേ ആശയ പ്രചാരണങ്ങളെ തടയാനാവില്ല. അത്തരമൊരു സാഹചര്യത്തിൽ എങ്ങനെയാണ് അവരെ അറസ്റ്റ് ചെയ്ത് എന്താ പറയുക, ജാമ്യമില്ലാത്ത വകുപ്പ് എടുക്കുന്നത്? അതേ സംബന്ധിച്ച് അന്വേഷിച്ചപ്പോൾ പ്രമോദ് മനസ്സിലാക്കാൻ കഴിഞ്ഞത് സാമൂഹ്യ സംഘർഷമുണ്ടാക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചു. ആ പ്രവർത്തിച്ചതിൻ്റെ തെളിവ് എങ്ങനെയാണ് പോലീസ് ഉണ്ടാക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ കുറിച്ച് ഞാൻ ഇപ്പോഴും ആശങ്കാകുലനാണ് പ്രമോദ്. ആ കേസ് പിൻവലിക്കണം അല്ലേ ശ്രീ ഭാസുരേന്ദ്രബാബു? ആ കേസ് നിലനിൽക്കുന്നതേ അല്ല പ്രമോദ്. അത് മാത്രമല്ല, എനിക്കത് അറിയാൻ കഴിഞ്ഞിടത്തോളം അത്തരം ഒരു കേസിനെ സംബന്ധിച്ച് നിലനിൽക്കാത്ത ഒരു കേസിന്റെ കാര്യത്തിൽ സ്റ്റേഷനിൽ തന്നെ ഇവരെ വിട്ടയക്കാൻ പോലീസുകാർ തീരുമാനിച്ചുവെന്നും അവിടെ ഒത്തുകൂടിയ RSSകാരുടെ നിർബന്ധപൂർവമായ പ്രേരണ മൂലം അതിന് കഴിയാതെ പോയി എന്നുമൊക്കെയാണ് കേൾക്കുന്നത്. ഇതൊന്നും മുജാഹിദീനുകൾ പ്രചരിപ്പിച്ച കാര്യമല്ല. അല്ലാതെ തന്നെ വാർത്തകൾ വളരെയധികം സന്നിവേശിക്കപ്പെടുന്ന ഒരു സമുദായമാണല്ലോ നമ്മുടേത്. അത് വളരെ പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാനും കഴിഞ്ഞതാണ്. അതുകൊണ്ട് കേരള സർക്കാർ നിലനിർത്തിയിരിക്കുന്ന രാഷ്ട്രീയ അഭിവീക്ഷണത്തിന് പൊരുത്തപ്പെടുന്ന ഒരു നിലപാടല്ല ഇക്കാര്യത്തിൽ എന്ന കാര്യത്തിൽ ഒരു